വടക്കു പടിഞ്ഞാറൻ ഹരിയാനയിൽ കർഷകരോഷം തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് ബി ജെ പി. കഴിഞ്ഞ 5 വർഷത്തിനിടെ 300-ലധികം കർഷകരാണ് ഇവിടെ ആത്മഹത്യ ചെയ്തത്. ₹5 ലക്ഷം കടബാധ്യതയുണ്ടായിരുന്നു പാപ്പട ഗ്രാമത്തിലെ രാംകുമാറിന്. കൃഷിനാശം മൂലം വായ്പ മുടങ്ങി. രാംകുമാർ 1 കൊല്ലം മുമ്പ് വിഷം കഴിച്ച് ജീവനൊടുക്കി. ബിമലയുടെയും 2 മക്കളുടെയും കണ്ണീർ തോർന്നിട്ടില്ല. പാടം തരിശിട്ടിരിക്കുന്നു. എരുമ വളർത്തിയാണ് ജീവിതം. ഹിസാർ സിർസ ഭിവാനി അടക്കം ഹരിയാനയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ കൃഷി അനുബന്ധ വരുമാനത്തിൽ ജീവിക്കുന്നത് 88% പേർ. അതിൽ 53% വായ്പാ കുടിശ്ശികയുള്ളവർ. പൊതുമേഖലാ ബാങ്കുകൾ തഴയുമ്പോൾ പലരും ആശ്രയിക്കുന്നത് സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളെ. ഹിസാറിലെ വിള സംഭരണ കേന്ദ്രമാണിത്. കടുകും ഗോതമ്പുമെല്ലാം വിളവെടുത്തെത്തിക്കുന്നത് ഇവിടെയാണ്. കർഷകനൊരു ദിവസം 25 ക്വിന്റൽ കടുകു മാത്രമേ താങ്ങുവിലയായ 4000 രൂപയ്ക്ക് ഇവിടെ വിൽക്കാനാകൂ. ബാക്കിയുള്ളത് സ്വകാര്യ കച്ചവടക്കാർക്ക് നൽകി മടങ്ങും. അവിടെ കിട്ടുന്നത് 1000 രൂപയിൽ താഴെ മാത്രം. സിർസയും ഹിസാറും ചൗട്ടാലയുടെ INLDയുടെ സിറ്റിംഗ് സീറ്റാണ്. ഭിവാനി BJP യുടേതും. വിയർപ്പിൻ്റെ ഫലം കടക്കണി മാത്രമാകുന്ന കർഷകൻ ആർക്ക് വോട്ട് ചെയ്യുമെന്നതാണ് ഈ മണ്ഡലങ്ങളുടെ ചോദ്യം. നിറച്ചു വച്ചിരിക്കുന്ന ഈ ഭക്ഷ്യധാന്യങ്ങൾ പോലെ നിറവുള്ളതല്ല ഹിസാറിലെ കർഷകരുടെ ജീവിതം. ഹിസാറിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യ സംഭരണശാലയിൽ നിന്നും ക്യാമറമാൻ ഷിജോ ജോർജിനൊപ്പം അഞ്ജുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.